നമസ്കാരം. ഇപ്പോൾ COVID-19 അതുപോലെ തന്നെ കൊറോണ വൈറസിൻ്റെയും ബാധ ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളിൽ പടർന്നു പിടിച്ചിട്ടുണ്ടെന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്നത്. ഞാനൊരു യാത്രയിലാണ്, അതിനിടയ്ക്കാണ് ഈ ലൈവ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ സമയത്ത് അല്പം വൈകിയത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ വൈറസിൻ്റെ പടർച്ച. അപ്പോൾ പരമാവധി നമ്മൾ വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവുന്ന ഇടങ്ങളിലെല്ലാം സർക്കാർ നിർദ്ദേശം കൊടുത്ത് അത്തരം ഇടങ്ങളിൽ നിന്ന് ദയവ് ചെയ്ത് ആൾക്കൂട്ടത്തെ വരുത്തരുത് എന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അഭ്യർത്ഥന ഉണ്ടായിട്ടുണ്ട്. അത് കേരള സർക്കാരും അതുപോലെ മറ്റ് എല്ലാ സർക്കാരുകളും ഇതുപോലെയുള്ള രോഗം തടയാനുള്ള നടപടി എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, ദ ഹിന്ദു പത്രം, അതുപോലെ 24 ന്യൂസ് എന്ന് പറയുന്ന ഒരു വളരെ തരം താഴ്ന്നൊരു ചാനൽ, 24 ന്യൂസ് എന്ന് പറയുന്ന ഏത് വിധേനയും സ്വന്തം അമ്മയെ തെറി പറഞ്ഞിട്ടാണെങ്കിലും ന്യൂസ് ആക്കണമെന്ന് കരുതുന്ന ഒരു ചാനലാണ് 24 ന്യൂസ്. അവരടക്കം അത് എന്തുകൊണ്ടായി പറയേണ്ടത്, കാരണം വെച്ചാൽ ഇത്രയും മോശമായിട്ട് വാർത്ത കൊടുക്കുന്ന മറ്റൊരു ചാനൽ മലയാളത്തിലില്ല. 24 ന്യൂസ് പോലെ ശ്രീകണ്ഠൻ നായരുടെയാണ് ആ ചാനൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ ഇത്ര തരം താഴ്ന്ന ആളാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അതായത് ഉംറയും അതുപോലെ മുസ്ലിങ്ങളുടെ ഉംറയും ക്രിസ്ത്യാനികളുടെ പോപ്പിന് വരെ കൊറോണ ഉണ്ടെന്നാണ് പറയുന്നത്. ഉംറ നിർത്തിവെച്ചു, പോപ്പിന് വരെ കൊറോണ ഉണ്ടെന്ന രീതിയിൽ വാർത്തകൾ കണ്ടിരുന്നു. പള്ളികളിൽ ഈ ഹോളി വാട്ടർ വെക്കുന്നത് നിർത്തി, കാരണം വൈറസ് ബാധ പടരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ലോകം മുഴുവൻ ഇതിനെതിരെ പ്രതിരോധമെടുക്കുന്നുണ്ട്. മതവിശ്വാസത്തിൻ്റെ മാത്രം കാര്യമല്ല ഇത്. പക്ഷേ എവിടെ പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് ഇപ്പോൾ മാതാമൃതാനന്ദമയ മഠത്തിലേക്ക് കേരള സർക്കാരിൻ്റെ ഒരു ഡിറക്റ്റീവ്, അതായത് കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആരോഗ്യവകുപ്പിൻ്റെതായ ഒരു നിർദ്ദേശം വന്നതിനെ തുടർന്നിട്ട് അവിടെയും വിലക്കുകൾ ഏർപ്പെടുത്തേണ്ടി വരികയാണ്. കാരണം അത് അമ്മയ്ക്ക് ആവശ്യമുണ്ടായിട്ടല്ല, അമ്മ അങ്ങനെ എനിക്ക് ഭയമാണ്, എനിക്ക് രോഗം പിടിക്കുമെന്ന് ഭയമാണെന്ന് കരുതിയിട്ടല്ല അമ്മ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 45 വർഷങ്ങളായിട്ട് ലോകം മുഴുവനുള്ള സകലമാന ജനങ്ങളെയും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ലിംഗഭേദമില്ലാതെ എല്ലാ മനുഷ്യരെയും തന്നോട് ആശ്ലേഷിച്ച് ദർശനം കൊടുക്കുന്ന സവിശേഷ രീതിയുള്ള ലോകത്തെ ഒരേ ഒരു മഹാത്മാവാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇതുവരെ എവിടെയും അങ്ങനെ ആരും വരരുത്, രോഗമുള്ളവർ എൻ്റെ അടുത്ത് വരരുത്, ജലദോഷമുള്ളവർ വരരുത്, പനിയുള്ളവർ വരരുത്, പകർച്ചവ്യാധിയുള്ളവർ വരരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, എല്ലായിടത്തും ഇത്തരം യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ ദർശനം കൊടുത്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരാവശ്യം സർക്കാർ ഉന്നയിക്കുമ്പോൾ അതിനെ വിവേചനാധികാരം ഉപയോഗിച്ച് മാനിക്കേണ്ടത് കടമയാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ താൽക്കാലികമായി റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നത്. പക്ഷേ അത് എടുത്തിട്ട് ആഘോഷിക്കുകയാണ് ചാനൽ, അത് മാത്രം. കാരണം ഇതൊരു ഹിന്ദുധർമ്മത്തെ പ്രചരിപ്പിക്കുന്ന സ്ഥാപനം അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥാപനം നിലയ്ക്കായിരിക്കും ഇതിനെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത്. ഇപ്പോൾ വലിയ ഞങ്ങളുടെ ദൈവമാണ് ഏറ്റവും വലിയ ദൈവം, മറ്റൊന്നും ദൈവമല്ല എന്ന് പറയുന്ന ആളുകൾ, അവരുടെ ദൈവം അങ്ങനെയാണെങ്കിൽ ഇത് മാറ്റട്ടെ, ഈ രോഗത്തെ മാറ്റട്ടെ, അല്ലാതെ വരാതിരിക്കട്ടെ. അതല്ലല്ലോ, ഈശ്വരൻ വിവേചനാധികാരം, അതായത് നമുക്ക് വിവേകം തന്നിട്ടുണ്ട്, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത്, ആ വിവേകത്തെയാണ് നമ്മളിവിടെ ഈശ്വരനായിട്ട് ഉണർത്തേണ്ടത്. കേരള സർക്കാരിൻ്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ആ നോട്ടിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് റെസ്ട്രിക്ഷൻ മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. അമ്മ ഒരിക്കലും ഇത്തരം കാര്യങ്ങളൊന്നും ഭയക്കുന്ന ആളല്ല എന്നുള്ള തെളിവ് എന്താണെന്ന് വെച്ചാൽ, ദത്തൻ എന്ന കുഷ്ഠരോഗിയെ വരെ സ്വന്തം മാറോടണച്ച് മകനെ പോലെ കരുതിയിട്ടുള്ള ആളാണ് അമ്മ. ലോകം മുഴുവൻ അങ്ങനെയുള്ള അനേകം അനേകം പകർച്ചവ്യാധികളുള്ളവർ വരെ ആയിരക്കണക്കിന് ആളുകൾ അമ്മയെടുത്ത് ആശ്ലേഷത്തിന് വേണ്ടി വരുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന 24 ന്യൂസ് ചാനലും ഏഷ്യാനെറ്റും ഒക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് അവർക്ക് നല്ലതെന്ന് അവരുടെ MDമാരാരായാലും അവരോട് ഇതിലൂടെ പറയുകയാണ്. അത്ര മോശപ്പെട്ട വാർത്തകൾ പ്രചരിപ്പിച്ച് ആളുകളെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഈ ചാനലുകൾ നിരോധിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ അധികാരത്തിന് പരിധി കൽപ്പിക്കാൻ സർക്കാരുകൾ തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.